ഇസ്ലാമിലെ ശവം തിന്നുന്നത് നിഷിദ്ധമാണ്. മത്സ്യത്തിൻ്റെതും വെട്ടുകിളിയുടേതും ഒഴികെ. മത്സ്യത്തിൻ്റേത് നമ്മൾ കഴിക്കുന്നതാണല്ലോ. അതിൽ വെട്ടുകിളി, അതായത് ജറാദ്, ആ സാധനത്തിൻ്റെ മാർക്കറ്റാണ് ആ കാണുന്നത്. സൗദി അറേബ്യയിൽ ഇവിടെ അതിൻ്റെ ഈ ഒരു സീസണിൽ, തണുപ്പ് സീസണിൽ ഇത് ഭയങ്കരമായിട്ട് കച്ചവടം നടക്കുന്ന ഒരു സംഭവമാണ്. ഈ സൂക്കിനെന്നെ, ഈ മാർക്കറ്റിനെന്നെ ജർദ എന്ന പേര്. ആ സാധനമാണ് ഈ കാണുന്ന സാധനം, ജറാദ്. ഇതാണതിനെ. ഇതിനെ തീയിൽ പൊള്ളിച്ചും കഴിക്കും, അതുപോലെ ചൂടുവെള്ളത്തിലിട്ട് ഒരു ഹാഫ് പിഴുങ്ങൽ പിഴിഞ്ഞിട്ടും ഇതിനെ ഒരു കഴിക്കും. ഒരുപാട് ഗുണങ്ങൾ ഇതുകൊണ്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. ജറാദ് ഇവിടെ ഈ ജർദ മാർക്കറ്റിൽ ഭയങ്കര വില. ഒരു ചെറിയ പാക്കറ്റിന് ഒരു 250 ഗ്രാം 300 ഗ്രാം വരുന്നൊരു പാക്കറ്റിന് 60 റിയാൽ, സൗദി റിയാൽ ഇതിന് വില വരും. ഇതാണ് സാധനം, ജറാദ്. നമുക്ക് ആ മാർക്കറ്റിലേക്കൊന്ന് പോയി നോക്കാം. أبو فارس جراد. وش فايدة أكل هذا؟ كل شيء فايدة. قلب عشان برد يعني ولا؟ لا كويس. في سكر يجي كويس يعني؟ كويس. ها؟ كويس كل شيء كل شيء. يعني في فايدة. أنا ما في جربت أول. جرب. كيف أكل هذه؟ أنا أسوي نار. سوي. موية. إذا أمسك أسوي داخل. نص ساعة. إيه. موية ملح. موية ملح أيوة. نص ساعة شغل. إيه. بعدين أسوي برا. خلي 1 ساعة ناشف. كيس كم واحد؟ ഇതാണ് ജറാദ്.